ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ഈത്തപ്പനയുടെ തൈ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഈത്തപ്പനയുടെ തൈ. ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പരീക്ഷണാർത്ഥം 2 കുരുക്കൾ നട്ടു നോക്കിയതാണേ. ഇത് കിളിർത്ത് പൊടിച്ചു വരാൻ ഏതാണ്ട് 3-4 മാസം എടുത്തു കേട്ടോ. ഇത് പറിച്ച് നടേണ്ട രീതികളൊന്നും എനിക്കറിയില്ല. ഞാൻ സാധാരണ നടുന്ന രീതിക്ക് നടാമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചു 2 ചട്ടികളിലാക്കി നടാമെന്ന്. പിന്നെ ഒരു തൈ ചട്ടിയിലും ഒരു തൈ പറമ്പിലും നടാൻ തീരുമാനിച്ചു. അങ്ങനെ മണലിൽ ചാണകപ്പൊടിയും ചാരവും ചേർത്ത് 2 തൈകളും ചട്ടിയിലും പറമ്പിലുമായി നട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വിത്തുകൾ നട്ടുപിടിപ്പിച്ച വേറെ 2 ഫലവൃക്ഷങ്ങളാണ് അവക്കാഡോയും സപ്പോട്ടയും. ഈത്തപ്പന വളരുകയാണെങ്കിൽ ഭാവിയിൽ അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതാണേ. വീഡിയോ കാണുന്നതിനോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.